ഫ്രണ്ട്സ്, ഐ എം Dr.Sithara. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മാസം കൊണ്ട് ചുരുങ്ങിയത് 8 കിലോ കുറയ്ക്കാൻ. അതെങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോയുടെ തംബ്നെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു രണ്ട് ഇമേജ് എൻ്റെ തന്നെയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ഇമേജ് എന്ന് പറയുന്നത് ഞാനത് എടുക്കുന്നത് ഈ വർഷം ജനുവരി 12-ാം തീയതിയാണ്. പിന്നെ അതിന് ശേഷമുള്ള എൻ്റെ മെലിഞ്ഞ ഇമേജ് ഞാൻ എടുക്കുന്നത് ഫെബ്രുവരി 18-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ 8 കിലോയേക്കാൾ കൂടുതൽ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു മാസത്തിൽ കൂടുതലായല്ലോ. പക്ഷെ ഒരു മാസം കൊണ്ട് ഞാൻ 8 കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എൻ്റെ ആ പിക്ചർ തമ്മിൽ തന്നെ എത്ര വ്യത്യാസമുണ്ട് അല്ലേ? ആ ഒരു മാസം കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് എൻ്റെ ആ ഒരു ഇമേജിന് അത്രയും വ്യത്യാസം വന്നത്. അതെങ്ങനെ സംഭവിച്ചു? പിന്നെ ഇവിടെ പേർക്കുള്ള സംശയമായിരിക്കും, ഒരു മാസം കൊണ്ട് 8 കിലോ കുറയ്ക്കുക പറഞ്ഞാൽ അത് ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിലാണ് വെയിറ്റ് കുറയ്ക്കുന്നതെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അത് ഹെൽത്തി ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു മാസം കൊണ്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് മിനിമം 8 കിലോ മാക്സിമം 10 കിലോ വരെ കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണാം. അപ്പോൾ ഇവിടെ ഞാൻ ഫോളോ ചെയ്ത ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാൻ അവിടെ പറഞ്ഞ കാര്യമൊന്നും ഇവിടെ പറഞ്ഞ് ഈ വീഡിയോ നീട്ടിപ്പിക്കുന്നില്ല കേട്ടോ. അവിടെ പോയി നോക്കുക, ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഐഡിയ കിട്ടും. ഇന്ന് ഞാൻ പറയുന്നത് എനിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്ന് എന്ന കാര്യമാണ്. ഞാൻ ഇങ്ങനെ 12-ാം തീയതിയാണ് ഒരു വെയിറ്റ് ലോസ് ജേർണിയോട് കിടക്കുന്നത്. അതിന് മുമ്പേ ഞാൻ ഒരു Jan 3 ആയപ്പോൾ എനിക്ക് തോന്നി വെയിറ്റ് കുറയ്ക്കണം. അതായത് 76 kg എന്ന നമ്പറിൽ ഞാൻ എത്തി. ഇനി വെയിറ്റ് കുറച്ചില്ലെങ്കിൽ ശരിയാവില്ല. 76 വേഗം 80-ലെത്തും, പിന്നെ 90-ലെത്തും. പറഞ്ഞാൽ പെട്ടെന്നായിരിക്കും ഓരോന്ന് സംഭവിക്കാൻ പോകുന്നത്. അത് ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ല. വെയിറ്റ് ലോസ് തുടങ്ങാം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ ഫുഡൊന്നും കൺട്രോൾ ചെയ്ത് ഫുഡ് നോർമലി ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നത് അങ്ങനെ കഴിച്ചു പോകുന്നുണ്ട്. വർക്കൗട്ടിന് ഒരുപാട് നാളെ വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ല. ഭയങ്കര ലൈറ്റായിട്ട് എത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും അത്ര സിമ്പിളായിട്ട് വർക്കൗട്ട്. അത് ഒരു 10 മിനിറ്റ്, ചില ദിവസങ്ങൾ 5 മിനിറ്റ്, ആ ലെവലിൽ ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ 12-ാം തീയതിയായി. വെയിറ്റ് നോക്കി 76 kg തന്നെ നിൽക്കണം. കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു സ്റ്റേബിളായിട്ട് ആ നമ്പറിൽ തന്നെ നിൽക്കുകയാണ്. അത് കുറയ്ക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എക്സസൈസ് കുറച്ചും കൂടെ ഒന്ന് ഹെവി ആക്കണം, അതോ ഡയറ്റിലാണോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? അപ്പോൾ എക്സസൈസ് അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഞാൻ ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് ആ ലൈറ്റായിട്ടുള്ള എക്സസൈസിന് മുന്നോട്ട് പോകട്ടെ. ഡയറ്റ് നോക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ 12-ാം തീയതി തീരുമാനിച്ചു ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ചെയ്ത ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് 12:12. അതായത് 12 മണിക്കൂർ ഭക്ഷണം കഴിക്കും, 12 മണിക്കൂർ ഭക്ഷണം കഴിക്കില്ല. പക്ഷേ ഈ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. ഡ്രിങ്ക് പ്ലെൻറ്റി ഓഫ് വാട്ടറാണ്. അപ്പോൾ ഈ ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതിനെ കുറിച്ച് ഞാൻ ഇൻറ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞില്ല. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ റിപ്പീറ്റ് ചെയ്തില്ല, ആ വീഡിയോ കണ്ടാൽ മതി. ഞാൻ 12:12 ചെയ്തു. അപ്പോൾ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. എൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു 4-5 ദിവസം 12:12 ചെയ്തു. പിന്നെ മാറ്റി ഞാൻ 16:8 ആക്കി. അതായത് 8 മണിക്കൂർ ഭക്ഷണം കഴിക്കും, 16 മണിക്കൂർ ഭക്ഷണം കഴിക്കില്ല. അത് മുന്നോട്ട് പോയി. പിന്നീട് ഞാനത് 20:4 ആക്കി. അതായത് 4 മണിക്കൂർ ഭക്ഷണം കഴിക്കും, 20 മണിക്കൂർ ഭക്ഷണം കഴിക്കില്ല. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു മാസത്തെ വെയിറ്റ് ലോസ് ജേർണി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിൽ ഞാൻ ചീറ്റിംഗ് ഡേയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ ദിവസവും ഞാനിങ്ങനെ നല്ല കുട്ടിയായിട്ട് ഈ ഫാസ്റ്റിംഗ് കണ്ടിന്യൂ ചെയ്തിട്ടില്ല. ചില ദിവസങ്ങൾ ചീറ്റിംഗ് ഡേ ഞാൻ ചെയ്തിട്ടുണ്ട്, ചില ദിവസങ്ങൾ ഫാസ്റ്റിംഗ് ഇല്ല. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ട് വെയിറ്റ് ലോസിന് തയ്യാറെടുക്കുമ്പോൾ ആദ്യം തന്നെ ചീറ്റിംഗ് ഡേ ചെയ്യരുത്. 2 ആഴ്ച നിങ്ങളത് ചീറ്റിംഗ് ഡേ ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുക. പിന്നെ അതിലൊരു ദിവസമൊക്കെ ചീറ്റിംഗ് ഡേ ചെയ്യാം കേട്ടോ. പക്ഷെ ഒരു ദിവസം പിറ്റേ ദിവസം നിങ്ങൾ ചീറ്റിംഗ് ഡേ ചെയ്താൽ അതിനനുസരിച്ച് പിറ്റേ ദിവസം അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. നിങ്ങൾ ഭക്ഷണത്തിൽ കുറച്ചും കൂടെ ഒന്ന് കലോറീസ് കുറയ്ക്കണം. പിന്നെ കലോറീസ് അത് ഞാൻ 900 കലോറീസ് ഒരു ദിവസം ഇൻടേക്ക് ചെയ്തിട്ടുള്ളൂ. അതായത് ഞാൻ കാര്യമായിട്ട് വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല. വയറ് കുറയ്ക്കാനുള്ള ചില എക്സസൈസ് ചെയ്യുന്നുണ്ട്, എന്നാലും ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കൗട്ട്, ഒരുപാട് സമയത്തെ വർക്കൗട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം 900 കലോറീസ് ഫുഡാണ് കഴിക്കുക എന്നാണ് എൻ്റെ ഡയറ്റ് പ്ലാനിൽ ഞാൻ മെയിനായിട്ട് കൊടുത്തത്. പക്ഷേ തുടക്കത്തിലേ ഞാൻ ഫോളോ ചെയ്തില്ല. പിന്നീട് 900 കലോറീസ് എന്ന നമ്പർ ഞാൻ എത്തിച്ചു. കാരണം നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടേത് ഒരു 1200 കലോറീസ് ഒക്കെ ദിവസം കഴിക്കുക വെച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ കാര്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല. ചെറിയ വർക്കൗട്ടിൽ കുറച്ച് സമയം നടത്തും. അങ്ങനെ മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ
ഈ 900 കലോറീസ് എന്നൊരു നമ്പർ എടുക്കുക. അപ്പോൾ എങ്ങനെ 900 കലോറീസ് ഫുഡാണെന്ന് ഒരു ദിവസം കഴിക്കുന്നത് എങ്ങനെ അറിയാൻ സാധിക്കും? നെറ്റിൽ അടിച്ചു വയ്ക്കാൻ മതി അല്ലേ? നെറ്റിൽ ഇപ്പോൾ എല്ലാ ഫുഡിനെയും ഈ ഫുഡിൽ എത്ര കലോറീസ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ അടിച്ച് നോക്കി നിങ്ങൾ ഭക്ഷണം കഴിക്കുക. പിന്നെ മാക്സിമം അരി ഭക്ഷണം അവോയ്ഡ് ചെയ്യുക. അരി ഭക്ഷണം നമ്മുടെ തടി കൂട്ടാൻ മെയിനായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. കാർബ്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഇതിനുള്ള കലോറീസിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ വെയിറ്റ് ലോസ് ചെയ്തവർക്ക് ഉള്ള ഡീറ്റോക്സ് ഡ്രിങ്കിനെ കുറിച്ച് ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാൻ മെയിനായിട്ട് എപ്പോഴും കുടിക്കാറുള്ള ഡീറ്റോക്സ് ഡ്രിങ്ക് തന്നെ ഉലുവ കൊണ്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. നിങ്ങൾക്ക് അത് കുടിക്കുകയാണെങ്കിൽ വേറെ ഒരുപാട് ഡ്രിങ്ക് ഉണ്ട്. ഞാൻ തന്നെ എനിക്ക് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഡീറ്റോക്സ് ഡ്രിങ്ക് കുടിച്ചിട്ട് മാത്രം ആരും വെയിറ്റ് കുറയില്ല. ഡീറ്റോക്സ് ഡ്രിങ്ക്സ് കുടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വിശപ്പ് കുറയ്ക്കാനുള്ള ഒരു ഇതിലാണ്. ക്രേവിങ്സും കൊതിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ് ഡീറ്റോക്സ് ഡ്രിങ്ക് കുടിക്കുന്നത്. പിന്നെ ഡൈജഷനൊക്കെ പെട്ടെന്ന് നടക്കാനും മെറ്റബോളിസം നന്നായിട്ട് നടക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ വെയിറ്റ് കുറച്ചത്. പക്ഷേ എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയുടെ അവസാനിച്ചിട്ടില്ല. എനിക്കൊരു നമ്പറുണ്ട്. ആ നമ്പറിൽ എത്തുന്ന വരെ ഞാൻ വെയിറ്റ് ലോസ് ജേർണി മുന്നോട്ട് കൊണ്ടുപോകും. തീർച്ചയായിട്ടും ആ നമ്പറിൽ എത്തിയതിനു ശേഷം ഡീറ്റെയിലായിട്ട് ഇനിയും ഒരുപാട് കടമ്പകൾ കടന്ന് വേണം ആ നമ്പറിൽ എത്താൻ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ ഒന്നും കൂടി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അവിടെ എത്തുന്ന വരെ ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിട്ടതെന്ന്. എനിക്ക് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങൾ തിളപ്പിച്ചാറി ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം കുടിക്കുക. പിന്നെ നിങ്ങളുടെ ഡയറ്റിൽ പ്രോട്ടീൻസും വിറ്റാമിൻസും കാൽഷ്യംസും ഒക്കെ ഉൾപ്പെടുത്തുക. അയൺസും ഒക്കെ വേണം. അതായത് അയണുള്ളത് ഡേറ്റ്സിൽ അയണുണ്ട്, ഉണക്കമുന്തിൽ അയണുണ്ട്, ഏലക്കകളിൽ അയണുണ്ട്, പിന്നെ പാല് കാൽഷ്യത്തിലുണ്ട്, പിന്നെ ആൽമണ്ട്സ്, അതൊക്കെ മീൻസ് പ്രോട്ടീൻസും വിറ്റാമിൻസും കാൽഷ്യം അയണും ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ വേണം. കാരണം ഇതൊന്നുമില്ല പട്ടിണി കിടന്ന് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ വെയിറ്റ് കുറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അസുഖങ്ങളാണ് വരിക. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ വീഡിയോ കണ്ടിരിക്കണം. അതും കൂടെ കണ്ടിട്ട് മാത്രമേ നിങ്ങൾ തടി കുറയ്ക്കാൻ നോക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയി വിശ്വസിക്കുന്നു. താങ്ക് യു. ബൈ.